ഹലോ, അഫീസ് നോട്ട്ബുക്കിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അഫ്ര. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഷാർജ ബേർഡ്സ് ആൻഡ് അനിമൽ മാർക്കറ്റിലെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. ഇത് ഫുള്ള് കവർ ചെയ്യാന്നുണ്ടെങ്കിൽ ഇത്ര ഒന്നല്ല, ഒരുപാട് കാണാനുണ്ട് അവിടെ. നമുക്ക് വീടിൻ്റെ ഉള്ളിലും പുറത്തും ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള മൃഗങ്ങൾ, പക്ഷികൾ, പെറ്റ്സ് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റും. പല തരത്തിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളൊന്നും ഇതിലില്ല, ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റില്ല, നമ്മൾ ഫുള്ള് നോക്കി കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ അതേപോലെ അവർക്കുള്ള ഭക്ഷണം, പിന്നെ അവരെ ഇടുന്ന കൂട്, സംഭവങ്ങൾ എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഇതാണ് കേട്ടോ. നമ്മൾ അവിടെ എത്തിയപ്പോൾ രാത്രിയായി, ഒരുപാടൊന്നും ചുറ്റിക്കറങ്ങിയിട്ടില്ല. അപ്പോൾ കുറച്ച് വീഡിയോസ് ഉള്ളൂ. പിന്നെ വാങ്ങിക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലൊന്നല്ല, കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ നല്ല ഇഷ്ടമായിരിക്കും, നല്ല സന്തോഷമായിരിക്കും. കുറേ അനിമൽസ് അവിടെ കാണാൻ പറ്റും, ബേർഡ്സ് ആയാലും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഡേ ഇൻ മൈ ലൈഫ് ഇട്ടായിരുന്നു ഷാർജയിൽ പോയപ്പോൾ. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ച് ഇവിടെ പോയി എന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ചെറുതായിട്ട് ഇടാമെന്ന്, അങ്ങനെ ഇട്ടതാണ് കേട്ടോ.